ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തേങ്ങ വെച്ചിട്ടും മാങ്ങ വെച്ചിട്ടുള്ളൊരു സിമ്പിളായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പി ഉണ്ടാട്ടോ. അതിന് തേങ്ങ അതിൻ്റെ ബ്ലാക്ക് ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്രൗൺ ഭാഗമൊക്കെ കട്ട് ചെയ്ത് ചെറുതായി നുറുക്കിയെടുത്തിട്ടുണ്ട്. മാങ്ങയും നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കത് മിക്സിയുടെ ജാറിൽ അരച്ച് എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയായ വിഭവമാണ് കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റിയായ വിഭവമാണ്. അതിൽ 3 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഏലക്കായും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി അരച്ചെടുക്കാം കേട്ടോ. ഈ പൊടിച്ചെടുത്ത തേങ്ങ നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ വേവിച്ചെടുക്കാൻ, വറുത്തെടുക്കാൻ. നന്നായി വറവ് വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച മാങ്ങയും അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 10 മിനിറ്റൊക്കെ നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ മധുരം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ മധുരം ഇഷ്ടമുണ്ടാകും. മാങ്ങ കുറച്ച് പുളിയുള്ളതായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർത്തിട്ടുള്ളത്. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 1/4 കപ്പ് മിൽക്ക് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇല്ല എങ്കിൽ ഇട്ട് കൊടുക്കേണ്ട കേട്ടോ. ആവശ്യം ഉണ്ടെങ്കിൽ മതി, ഓപ്ഷനിലാണ് കേട്ടോ. ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല. പാനിൽ നിന്ന് വിട്ട് വരുന്ന പാവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റിയും സിമ്പിളുമായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഇതുപോലെ ബോൾസ് ആക്കി എടുക്കാം കേട്ടോ. ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയായി സിമ്പിളായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ലഡുവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. മാങ്ങ വെച്ചിട്ടും തേങ്ങ വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായത് ലഡുവാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ. പുതിയ വീഡിയോയുമായിട്ട് നാളെ വരാം. ബായ്.